ഉഷാനിഷ വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഉണ്ണിയപ്പം ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി ഞാൻ 1 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. ഈ ഗ്ലാസ്സിനാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് ഒരു 1/4 കിലോ കൊള്ളുന്ന ഒരു ഗ്ലാസ്സിൽ 1 ഗ്ലാസ് ഉണക്കലരി. ഇത് വെള്ളത്തിലിട്ട് 6 മണിക്കൂർ കുതിർത്തതാണ്. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അധികം നൈസ് പൗഡർ ആകണ്ട, ചെറിയ തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കാം. അരി നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് അരിച്ചെടുക്കാം അരിപ്പയിലിട്ടിട്ട്. അരിച്ചെടുത്തിട്ടുണ്ട്. അരിപ്പൊടി. ഇത് 3 പാളയം കോടമ്പഴമാണ്. ഇത് ഒറ്റപ്പഴമാണ്. അതാണ് 3 പഴം. ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി നന്നായിട്ട് അരച്ചെടുക്കണം. പഴം മുറിച്ചിട്ടിട്ടുണ്ട്. ഇതൊന്ന് അരച്ചെടുക്കാം. നമുക്ക് ഒരു നുള്ളി സോഡാപ്പൊടി ചേർക്കാം. ബേക്കിംഗ് സോഡയാണ്. പഴം ഇതിൽ അരച്ചതിലേക്ക് ചേർക്കാം. ഇത് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് വെള്ളമൊന്നും ചേർക്കണ്ട, ശർക്കരയും ഇപ്പം ചേർക്കണ്ട. ഒരു 3 മണിക്കൂർ കുതിരാനിരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ശർക്കര ചേർത്താൽ മതി. ഇതിനിപ്പം തന്നെ നല്ല വെള്ളമയമുണ്ട്. ശർക്കര ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഉരുക്കി നന്നായിട്ട് തണുത്തതാണ്. ഇത് കുറേശ്ശെ അരിച്ചു കഴിക്കണം. ചിലപ്പം മണ്ണോ കല്ലോ ഒക്കെ കാണും. അരിച്ചൊഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അധികം വെള്ളം ഒഴിക്കണ്ട ശർക്കരയ്ക്കകത്ത്. ഇതൊരു 1/2 കിലോ ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട്. അതിലൊരു 1/2 കപ്പ് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ ഉരുക്കിയെടുക്കാൻ വേണ്ടി. ഇങ്ങനെ കട്ടയായിട്ടിരിക്കുന്നത് കൊണ്ടാണ് അധികം വെള്ളമില്ലാത്ത. ഇത് നന്നായിട്ട് കലക്കിയെടുക്കാം. എന്നിട്ട് ഇതുപോലൊരു വിസ്ക് ഉണ്ടെങ്കിൽ അതുകൊണ്ട് നന്നായിട്ട് കലക്കിയാൽ കട്ടയില്ലാതിരിക്കും. ഒട്ടും കട്ടയില്ലാണ്ട് മാവ് ഇതേപോലെ മാവ് ഈ കൺസിസ്റ്റൻസിയിലായിരിക്കണം. അല്ലെങ്കിൽ വെള്ളം കൂടിപ്പോയാൽ എണ്ണ ഒരുപാട്. ഇനി ഇതിനു വേണ്ടി ഞാൻ അല്പം നാളികേരം അരിഞ്ഞതും എള്ളും ജീരകവും വറുത്തെടുക്കണം. ഇതിപ്പോൾ അല്പം നേരത്തേക്ക് അടച്ചു വെക്കാം. പിന്നെ ഇപ്പം തന്നെ വേണ്ടി ഞാൻ നാളികേരം അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് എള്ള്, ജീരകം. ഇത് അല്പം നെയ്യിൽ 1 സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് അതിലൊന്ന് വറുത്തെടുത്തിട്ട് തണുത്തതിന് ശേഷമേ മാവിനകത്തേക്ക് ചേർക്കാവൂ. 1 സ്പൂൺ നെയ്യ് സ്റ്റവ് കത്തിച്ചിട്ടുണ്ട്. 1 സ്പൂൺ നെയ്യ് ഇട്ടിട്ടുണ്ട്. ഇത് മൂത്ത് വരുമ്പം എള്ളും ജീരകവും ഇടാം. എള്ള് അതിങ്ങനെ നന്നായിട്ട് കഴുകി മണ്ണൊന്നും ഇല്ലാതെ അരച്ചെടുക്കുകയാണ്. ഞാൻ ചെറിയ വെള്ളമയുണ്ട്. ഇത് ജീരകം ഗ്യാസ് വെച്ച് ഇതിലേക്ക് അല്പം ഏലക്കാപ്പൊടിയൊക്കെ. ഇത് ഏലക്കയും പഞ്ചസാരയും ചേർത്ത് പൊടിച്ച് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നതാണ്. അതിൽ നിന്ന് അല്പം ചേർക്കാം. ഇതാണ് തേങ്ങയും എള്ളും ജീരകവും നെയ്യിൽ വറുത്താണ്. ഇനി ഇത് തണുത്തിട്ടുണ്ട്. ഇതിലേക്കിടാം. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഉണ്ണിയപ്പത്തിന്റെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഉണ്ണിയപ്പം ചുട്ടെടുക്കാം. അതിന് പാത്രം എടുത്ത് അടുപ്പിൽ വെക്കണം. ഉണ്ണിയപ്പത്തിന്റെ മാവിലേക്ക് അല്പം ഉപ്പ് ചേർക്കാം. ഒരു ഉപ്പിന്റെ ആവശ്യമുള്ളൂ. ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കുക. ഞാൻ ഉണ്ണിയപ്പക്കാര വെച്ചിട്ടുണ്ട്. സ്റ്റവ് കത്തിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത് എപ്പോഴും വെളിച്ചെണ്ണയിലായിരിക്കണം. അപ്പോഴായിരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവുക. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി കുറേശ്ശെ മാവ് ഒഴിക്കാം. ഉണക്കലരി ഇല്ലാതെങ്കിലും പച്ചരി ആയാലും മതി. അധികം പച്ചയില്ലാത്ത പച്ചരി 6-8 മണിക്കൂറൊക്കെ
6 അല്ലെങ്കിൽ 8 മണിക്കൂറൊക്കെ കുതിരാൻ വെച്ചിട്ട് പൊടിച്ചാൽ മതി. ശർക്കര ചേർത്ത് അരച്ചും വെക്കുന്നുടനെ അത് മാവ് പൊങ്ങി വരാൻ കുറച്ച് സമയം എടുക്കും. അതിനാണ് ഞാൻ പഴം ചേർത്ത് വെച്ചത്. പഴമാകുമ്പോൾ മറ്റു പ്രശ്നമൊന്നുമില്ല. പിന്നെ ശർക്കര ചേർത്തിട്ട് പെട്ടെന്ന് നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാം. നന്നായിട്ട് ഉണ്ണിയപ്പം അരി വരുന്നുണ്ട്. തിരിച്ചിടുന്നതിന് മുൻപ് തന്നെ തനിയെ തന്നെ തിരിഞ്ഞു തുടങ്ങി. ഇത് എടുക്കാറായിട്ടുണ്ട്. തീ വളരെ കുറച്ച് വെച്ചിട്ട് വേണം ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ ഉണ്ണിയപ്പത്തിന്റെ പുറം കരിയുകയും ചെയ്യും, അകം വേവുകയില്ല. ബാക്കി മാവിനെ ഇതുപോലെ ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് ഒഴിച്ചാൽ മതി. ഈ മാവ് കൊണ്ട് വേണമെങ്കിൽ നെയ്യപ്പം ചുട്ടെടുക്കാം. പിന്നെ സാധാരണ നെയ്യപ്പത്തിന് കരിപ്പട്ടിയാണ് ചേർക്കുന്നത്. അങ്ങനെ ഒരു വ്യത്യാസമേ ഉള്ളൂ. ഇതും നല്ല ടേസ്റ്റ് ആയിരിക്കും. ഉണ്ണിയപ്പക്കാരം ഇല്ലെങ്കിൽ ഇതുകൊണ്ട് തന്നെ നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കാം. ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. കുറച്ചധികം ഉണ്ണിയപ്പം വേണമെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി. ഇതിന് നമുക്ക് ഈ ഷേപ്പിലാകുമ്പം എടുത്ത് വേറൊരു ചീനച്ചട്ടി കുറച്ച് എണ്ണ ഒഴിച്ച് നന്നായിട്ട് എണ്ണ ചൂടായി കിടക്കണം. അപ്പോൾ ഇതെടുത്ത് ഇതിലേക്കിട്ട് വറുത്തെടുക്കാം. അപ്പോൾ ഇത് പെട്ടെന്ന് പിന്നെയും കോരി ഒഴിച്ച് ആ ഷേപ്പിലാക്കി ഇതിലേക്ക് എടുത്തിട്ടാൽ മതി. അപ്പം പെട്ടെന്ന് പണി കഴിയും. ഇതെടുത്ത് ഞാൻ ഇതിലേക്ക് ഇടാൻ പോവാം. പെട്ടെന്നല്ല, എല്ലാവരും തിരക്കുള്ളതുകൊണ്ട് ഇങ്ങനെ ചെയ്താൽ മതി. എല്ലാവരും തിരക്കിലാണ്. ഇതാണ് ഞാൻ ഉണ്ടാക്കിയ ഉണ്ണിയപ്പം. ഇത് നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പമാണ്. നല്ല ചൂടാണ്. ഇത് ഒരാഴ്ച വരെ കേടാകാതിരിക്കും. ചൂടായതുകൊണ്ടാണ്, നല്ല ചൂടാണ്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.